ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർ ഉന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാन्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। हरे कृष्णा हरे कृष्णा. നമ്മൾ 24 തുടങ്ങണം അല്ലേ? ഹരേ കൃഷ്ണ. 23 കഴിഞ്ഞു. അപ്പൊ പറഞ്ഞ രുദ്രന്മാരിൽ വെച്ച് ഇപ്പൊ നമ്മൾ വിഭൂതികളെ കുറിച്ച് പഠിക്കുകയാണ് അല്ലെ. ഈ വിഭൂതികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തികളെ കുറിച്ച്, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭഗവാനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എല്ലായിടത്തും എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രഹിക്കാൻ പറ്റുക, അതാണ് ഈ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയുന്നത് ഇവിടെ. അപ്പൊ ഭഗവാൻ പറയണേ, കഴിഞ്ഞ ഇതിൽ നമ്മൾ പഠിച്ചു, രുദ്രന്മാരിൽ വെച്ച് ഭഗവാൻ എന്താണ്? ശിവനാണ്. രാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും, അതായത് അഷ്ടവസുക്കൾ എന്ന് നമ്മൾ പറഞ്ഞു. ആ വസുക്കളിൽ എന്താണ്? ഭഗവാൻ അഗ്നിയാകുന്നു. പർവ്വതങ്ങളിൽ മേരുവാണ് ഞാൻ എന്ന് പറഞ്ഞു. ഇപ്പൊ 24 പുരോദസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ഇതൊക്കെ വിഭൂതികളെ കുറിച്ച് പറയണം. ഭഗവാൻ എന്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാം, അതായത് എന്തൊക്കെയാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് എന്ന്. പുരോഹിതന്മാരിൽ എന്താണ്? ബൃഹസ്പതി. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. പിന്നെ കാർത്തികേയൻ, ശിവന്റെയും പാർവതിയുടെയും പുത്രനാണ് കാർത്തികേയൻ. അങ്ങനെ ജലാശയങ്ങളിൽ എന്താണ്? ഭഗവാൻ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? സമുദ്രം. അതാണ്, സമുദ്രമാണ് ഭഗവാൻ എന്ന് പറയുന്നു. महर्षीणां भृगुरहं गिरामस्येकमेकमक्षरं യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഇവിടെ എന്താ പറയുന്നത്? മഹർഷികളിൽ വെച്ച് ഭഗവാൻ ഏതാണ്? ഭൃഗു മഹർഷി. സ്പന്ദനം എന്ന് പറഞ്ഞ വാക്കുകളിൽ ഭഗവാൻ അഭൗതികമായ ഓംകാരം. ഈ ഓം എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ അതെന്താണ്? അത് അഭൗതികമായിട്ടുള്ള, അത് അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ്, എന്താ പറയുക, അക്ഷരമാണ്. അപ്പൊ അഭൗതികമായ ഓംകാരം ഭഗവാനാകുന്നു. പിന്നെ എന്താണ്? യജ്ഞങ്ങളിൽ തിരുനാമ ജപവും. അതാണ്. അപ്പൊ നമ്മൾ ഓരോ റെഫറൻസ് എടുത്ത് പഠിച്ചു അല്ലെ. ഭാഗവതത്തിലെ റെഫറൻസ് പലതുണ്ട്, ചൈതന്യ ചരിതം, പല എന്താ പറയുക, പുരാണങ്ങളിൽ നമുക്ക് റെഫറൻസ് തരുന്നു. അതായത് എങ്ങനെ ഭഗവാൻ എന്തെല്ലാം ആകുന്നു. അപ്പോ കലിയുഗത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കലിയുഗത്തിൽ എന്താണ് ധർമ്മം? യുഗധർമ്മം ഹരിനാമ സങ്കീർത്തനം. അപ്പോ ഭഗവാൻ സ്വയം പറയുന്നു, യജ്ഞങ്ങളിൽ ഞാൻ എന്താണ്? തിരുനാമ ജപമാണ്. അപ്പൊ ഭഗവാൻ എന്താകുന്നു? യജ്ഞങ്ങളിൽ തിരുനാമ ജപം. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ കലിയുഗ ധർമ്മമായിട്ടത് നമ്മൾ അനുഷ്ഠിക്കുക തന്നെ വേണം. ഭഗവാനാണ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനും നാമത്തിലും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഓം എന്ന് പറയുന്നില്ല, അത് അന്തർലീനമാണ് ആ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ. അപ്പോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓം എന്ന് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ നാവിന്മേല് ഭഗവാന്റെ അന്തരംഗ ശക്തിയും ഭഗവാനും സ്വയം നൃത്തമാടുകയാണ് നമ്മുടെ നാവിന്മേൽ. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ നിരന്തരം, കലിയുഗ ധർമ്മമാണ്, നമ്മൾ നിരന്തരം ജപിച്ചുകൊണ്ടേ ഇരിക്കണം. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ്
ഞാൻ, അതായത് ചലിക്കാത്തതിൽ, സ്ഥാവരം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തത്. അപ്പൊ ചില യജ്ഞങ്ങളിൽ ജന്തുഹിംസ പതിവുണ്ട്. അതായത് നമ്മൾ ഓരോ യജ്ഞങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ യജ്ഞങ്ങളിലൊക്കെ എന്താണ്, ജന്തുഹിംസ ഉണ്ട്. അതായത് ഓരോ മൃഗത്തെ നമ്മൾ ബലി കൊടുക്കുന്നത് നമ്മൾ കാണാം അല്ലെ. അപ്പൊ ആ യജ്ഞങ്ങളിലൊക്കെ അങ്ങനെയുള്ള ആ ജന്തുഹിംസ പതിവുണ്ട്. പക്ഷേ ഈ ജപയജ്ഞത്തിലാകട്ടെ, നമ്മൾ ഈ ജപയജ്ഞം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഹിംസ ഉണ്ടോ? ഇല്ല, ഒരു ഹിംസയും ഇല്ല. അപ്പൊ ഹിംസയുടെ പ്രശ്നമേ ഇല്ല. ഏറ്റവും ലളിതവും പവിത്രവുമാണ് ഈ യജ്ഞം. കാരണം നമ്മൾ കലിയുഗത്തിൽ വേറെ ഒരു വഴിയും ഇല്ല. കാരണം നമ്മൾ അല്പായുഷികളാണ്, മന്ദബുദ്ധികളാണ്, നമുക്ക് എന്താ പറയാ ഓർമ്മക്കുറവുണ്ട്. അതുകൊണ്ട് എന്താണ്, നമുക്ക് വേറെ ഭഗവാൻ ബുദ്ധിമുട്ടിയിട്ട് എന്താ പറയാ യജ്ഞങ്ങളോ ദാനമോ എന്താ പറയാ തപസ്സോ അങ്ങനെയൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെറുതെ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. അത് നമ്മളെ മനസ്സിനെയും ആത്മാവിനെയും ബുദ്ധിയെയും എല്ലാം ശുദ്ധീകരിക്കുന്ന ഒരു ഒരു ശക്തി ഈ ഹരേ കൃഷ്ണ മന്ത്രത്തിനുണ്ട്. അത് പവിത്രമാണ്. കാരണം എന്താണ്, ഭഗവാൻ സ്വയം തന്നെ അവതരിക്കുകയാണ് നമ്മുടെ നാവിന്മേൽ നമ്മൾ മന്ത്രം ഉച്ചരിക്കുമ്പോൾ. അതുകൊണ്ടാണ് അത് പറയുന്നത്, പവിത്രമെന്ന് പറയുന്നത്. അശ്വത്ഥഃ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ. വൃഷ്ണി വൃക്ഷങ്ങളിൽ ഭഗവാൻ എന്താണ്, അശ്വത്ഥ വൃക്ഷമാണ്. അപ്പൊ നമ്മൾ അശ്വത്ഥ വൃക്ഷം കാണുമ്പോൾ നമുക്ക് ആരെ ഓർക്കാം, ഭഗവാനെ ഓർക്കാം. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓരോന്നും പറയുന്നത്. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാം, കാരണം വെള്ളത്തിന്റെ രുചി ഭഗവാനാകുന്നു. ചന്ദ്രനെ കാണുമ്പോൾ ഭഗവാനെ ഓർക്കാം, നക്ഷത്രാണാം അഹം ശശിഹി എന്ന് പറഞ്ഞു. അപ്പൊ നക്ഷത്രങ്ങളിൽ ഭഗവാൻ എന്താ പറയാ ചന്ദ്രനാകുന്നു. അപ്പൊ ചന്ദ്രനെ കാണുമ്പോൾ ഭഗവാനെ ഓർക്കാം. അശ്വത്ഥ വൃക്ഷം കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാം, അരയാൽ വൃക്ഷം. അപ്പൊ ആ അരയാൽ വൃക്ഷം കാണുമ്പോൾ നമുക്ക് എന്താണ്, ഭഗവാനെ ഓർമ്മ വരും. ദേവർഷിമാരിൽ ഭഗവാൻ ആരാണ്, ദേവർഷിമാരിൽ ഭഗവാൻ ആരാണ്, നാരദനാണ്. അപ്പൊ ദേവർഷിമാരിൽ, അതായത് നാരദ മുനിയെ കുറിച്ച് നമ്മൾ പറയും, മഹർഷിയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഓർക്കുമ്പോൾ അതാരാണ്, ഭഗവാനെയാണ് നമ്മൾ ഓർക്കുന്നത്. അങ്ങനെ നാരദനാകുന്നു. ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ ഞാൻ കപിലമുനിയും ഞാനാകുന്നു. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി ആകുന്നു. ഈ കപിലമുനി ആരാന്നൊക്കെ നമുക്ക് ഭാഗവതത്തില് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ വീണ്ടും അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നേ, ഉച്ചൈഷവസം അശ്വാനാം വിദ്ധി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ, അതായത് അശ്വങ്ങളിൽ എന്താണ് ഭഗവാൻ, ഉച്ചൈഷവസ്. ഈ ഉച്ചൈഷവസ് എന്നുള്ള ആ അശ്വം വെളുത്ത കുതിരയാണ്. അത് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. അപ്പൊ നമുക്കെല്ലാം പാലാഴി മഥനം കുറിച്ച് കേട്ടിട്ടുണ്ട് കഥ അല്ലെ. അപ്പൊ അതില് ആ അമൃതം നേടാനായിട്ട് ആ കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ കുതിര. ഏതാണ്, ഉച്ചൈഷവസ്. അപ്പൊ അതാണ് ഭഗവാൻ എന്ന് പറയുന്നു. ആനകളിൽ ഭഗവാൻ ആരാകുന്നു, ഇന്ദ്രന്റെ വാഹനമായ ഐരാവതം. അപ്പൊ ഐരാവതം ഭഗവാൻ ഇന്ദ്രന്റെ ഇന്ദ്രദേവന്റെ വാഹനമാണ്. അപ്പൊ ആ വാഹനമാണ് ഭഗവാൻ, അതായത് ഐരാവതമാണ് ഭഗവാൻ എന്ന് പറയുന്നു. മനുഷ്യന്മാരിൽ എന്താണ് ഭഗവാൻ, മനുഷ്യരിൽ രാജാവാകുന്നു, രാജാവ്. അപ്പൊ ഒരു കിങ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഒരു രാജാവ് ആരാണ്, നമ്മള് ഭഗവാന്, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ് രാജാവ്. ആയുധാനമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനാശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകിഹി. ഇനി ആയുധങ്ങളിൽ വെച്ച് ഭഗവാൻ എന്താണ്, വജ്രമാകുന്നു, അതായത് ഇടിമിന്നൽ. പിന്നെ പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നു, ആയുധങ്ങളിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ അവിടെ എന്താണ്, ആ ഇടിമിന്നലും ഭഗവാനാകുന്നു. പശുക്കളിൽ ഭഗവാൻ എന്താണ്, സുരഭി പശു, ഭഗവാൻ സുരഭി പശു ആകുന്നു. ജനനഹേതുക്കളിൽ കാമദേവനും. പ്രത്യുൽപാദനം ചെയ്യണമെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ആണും പെണ്ണും എല്ലാം പരസ്പര അട്രാക്ഷൻ, അങ്ങനെയൊക്കെ എന്താണ്, അത് ജനനഹേതുക്കളിൽ ഭഗവാൻ എന്താണ്, കാമദേവനും. സർപ്പങ്ങളിൽ ഭഗവാൻ എന്താകുന്നു, വാസുകിയാകുന്നു ഭഗവാൻ. പിന്നെന്താ പറയുന്നത് ഇപ്പോ അടുത്തത്, അനന്താശ്ചസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമഃ യമഹ സംയമതാമഹം. ഇവിടെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ ഭഗവാൻ ആരാകുന്നു, അനന്തനാകുന്നു. അനന്തനാണ് ഭഗവാൻ. ജീവികളിൽ, അപ്പൊ നമുക്കറിയില്ലേ ജലചരങ്ങളുണ്ട് അല്ലെ, അതിലെന്താണ് ഭഗവാൻ പറയുന്നത്, വരുണനാണ്. അപ്പൊ വരുണൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യണു, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിതൃക്കളിൽ അരിയമാവ്. അപ്പൊ നമ്മൾ പറഞ്ഞു പിതൃലോകങ്ങളുണ്ട്, അത് നരകലോകങ്ങൾ, 28 നരകലോകങ്ങളിലുണ്ട്. നമ്മളിപ്പോ ഈ ഭൂമിക്ക് താഴെ 7 ലോകങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആ അതല വിതല സുതല തലാതല മഹാതല രസാതല പാതാള എന്നുള്ള ആ ലോകങ്ങൾ വരുന്നുണ്ട്. അതിന്റെ താഴെ 28 നരക ലോകങ്ങളുണ്ട്. അതിന്റെ അടുത്തുള്ളതാണ് ഈ പിതൃലോകം. അപ്പൊ പിതൃലോകത്തിലെ രാജാവാരാണ്, അര്യമ. അപ്പൊ ഭഗവാൻ പറയുന്നു, പിതൃക്കളിൽ അര്യമാവ്, ഭഗവാനെ റെപ്രസെന്റ് ചെയ്യണു, അതായത് പ്രതിനിധീകരിക്കുന്നു. ശിക്ഷകരിൽ മൃത്യു ദേവതയായ യമനും. അപ്പൊ ശിക്ഷ വിധിക്കുന്നതിൽ ആരാണ് നമുക്കറിയാം, യമദേവനാണ്. അപ്പൊ അത് ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു.
പ്രഹ്ലാദാശ്ചസ്മി ദൈത്യാനാം കാലഃ കാലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്ത പ്രഹ്ലാദനാണ്. ഭക്ത പ്രഹ്ലാദൻ എന്താ നമുക്കറിയാം എല്ലാവർക്കും. ഹിരണ്യകശിപുവിന്റെ പുത്രനാണ് ഭക്ത പ്രഹ്ലാദൻ. അപ്പൊ ആ ഭക്ത പ്രഹ്ലാദൻ ജനിച്ചത് എവിടെയാണ്? അസുരകുലത്തിലാണ്. അപ്പൊ അസുരകുലത്തിൽ ഭഗവാൻ ആരാകുന്നു? ഭഗവാൻ പറയുന്നു അസുരകുലത്തിൽ പ്രഹ്ലാദാവാണ് ഭഗവാൻ. കീഴ്പ്പെടുത്തുന്നവയിൽ കാലമാണ്. അപ്പൊ നമുക്ക് കീഴ്പ്പെടുത്തുന്നതിൽ കാലം എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം കാലത്തെ നമുക്കൊന്നും കീഴ്പ്പെടുത്താൻ കഴിയില്ല അല്ലെ. അപ്പൊ ആ കീഴ്പ്പെടുത്തുന്നതാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഈ 5 തത്വങ്ങളല്ലേ നമ്മൾ ഇവിടെ ഭഗവത്ഗീതയിൽ പഠിക്കുക. പ്രകൃതി, ജീവാത്മാവ്, ഈശ്വരൻ, കാലം, കർമ്മം. അങ്ങനെ കാലമാണ് ഭഗവാൻ. വന്യമൃഗങ്ങളിൽ സിംഹമാണ്. വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പക്ഷികളിൽ ഭഗവാൻ ആരാണ്? ഗരുഡനാകുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ. പക്ഷി എന്താണ്? പക്ഷികളിലെ ഭഗവാൻ ഗരുഡനാകുന്നു. പവതാസ്മി രാമഃ ശസ്ത്രഭൃതാമഹം ജുഷണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്. അപ്പൊ എന്താണ്? കാറ്റ്. പവന എന്ന് പറഞ്ഞ കാറ്റ്. അപ്പൊ ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്. ആയുധധാരികളിൽ ഞാൻ രാമനാണ്. ശ്രീരാമനാണ് ഭഗവാൻ. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഗംഗാ നദി അത്രയും പവിത്രം. കാരണം അത് ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. അതെ. സർഗാണാമാദിരന്തശ്ച മദ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാനാം വാദഃ പ്രവദതാമഹം. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഭഗവാൻ. കാരണം ഭഗവാന്റെ അധീനതയിലാണ് സൃഷ്ടി സംഭവിക്കുന്നതും പ്രളയം സംഭവിക്കുന്നതും പിന്നെ അത് സ്ഥിതി ചെയ്തു പോകുന്നതും എല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചം ആരുടെ ഗൈഡൻസിലാണ് പ്രവർത്തിക്കുക? ഭഗവാന്റെ. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ. അപ്പൊ പ്രകൃതി എന്താണ്? ഭഗവാന്റെ അധ്യക്ഷതയിലാണ്. സൂപ്പർവിഷൻ എന്ന് നമ്മൾ പറയും. അതായത് ഭഗവാന്റെ ആ ഒരു എന്താ പറയുക നിർദ്ദേശപ്രകാരമാണ് എല്ലാം നടക്കുന്നത്. അപ്പൊ ഭഗവാൻ സൃഷ്ടിയുടെ ആദ്യമായിക്കോട്ടെ, മധ്യമായിക്കോട്ടെ, അന്ത്യമായിക്കോട്ടെ എല്ലാം ഭഗവാനാകുന്നു. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും ഭഗവാനാകുന്നു. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഭഗവാൻ തന്നെയാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ശോഭന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എന്നെ കൂടെ പോസ്റ്റ് ആക്കാവോ? ലൈവ് ഇടണം. അറ്റൻഡൻസ് ഇടണമല്ലോ. ആക്കിന്റെ മാതാജി. ഹരേ കൃഷ്ണ. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വഃ സമാസികസ്യ ച അഹമേവാക്ഷയഃ കാലോ ദാതാഹം വിശ്വതോമുഖഃ. ഇവിടെ പറയുന്ന അക്ഷരങ്ങളിൽ ഭഗവാൻ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും. അപ്പൊ സമാസങ്ങൾ അതായത് വ്യാകരണത്തിൽ നമ്മൾ പറയില്ലേ സമാസങ്ങളൊക്കെ, ആ സമാസത്തിൽ ഭഗവാൻ ദ്വന്ദ്വ സമാസം. നമ്മളിപ്പോ പറഞ്ഞില്ലേ രണ്ട് പദങ്ങൾ ചേർത്ത് നമ്മൾ ഒന്നാക്കുമ്പോൾ രണ്ടിനും തുല്യമായിട്ടുള്ള ആ ഒരു മീനിങ് ഉണ്ടായിരിക്കും. അതായത് രാമകൃഷ്ണ, മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതെന്താണ്? ദ്വന്ദ്വ സമാസ. അപ്പൊ ഭഗവാൻ പറയുന്നു സമാസങ്ങളിൽ ഞാൻ ദ്വന്ദ്വ സമാസവുമാണ്. അവസാനമായ കാലവും ആ കാലം തന്നെയാണല്ലോ അല്ലെ. എല്ലാവർക്കും എന്താ പറയാ ഒരു കാലം എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു മരണസമയം അല്ലെ എല്ലാവർക്കും വരും. അത് ആ എന്താ പറയാ അവസാനമായ ഒരു കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ഭഗവാൻ എന്ത് പറയുന്നു? അതിപ്പോ നമ്മൾ പറഞ്ഞില്ലേ ആദ്യം ഭഗവാൻ എല്ലാം ഇൻഗ്രീഡിയൻസ് എന്ന് പറയും. നമ്മൾ ആ വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൊടുത്ത് ഭഗവാൻ ബ്രഹ്മാവിനോടാണ് സൃഷ്ടി ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവ് രണ്ടാമത്തെ സൃഷ്ടികർത്താവാണ്. അപ്പോൾ ആ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നത്. കമ്പ്യൂട്ടർ ഹാങ് ആവാൻ ഒരു മിനിറ്റ്. മൃത്യു സർവഹരശ്ചാഹം
മൃത്യു സർവഹശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ഷ് നാരീണാം സ്മൃതിർമേധാ ധൃതിക്ഷമ. ഇനിയിപ്പോ ഭഗവാൻ എന്താ പറയണേ? മൃത്യു സർവഹരശ്ചാഹം, അതായത് സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് എന്തൊക്കെയാണ്. അപ്പൊ ഭഗവാൻ സർവഹരശ്ചാഹം, മൃത്യു സർവഹരശ്ചാഹം. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ നമ്മൾ വിശ്വസിച്ചാലും ഭഗവാനെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും ഭഗവാൻ എന്തായിട്ട് വരും? നമ്മുടെ മുന്നിലെ മരണമായിട്ട് വരും. ഭഗവാൻ നമ്മുടെ മുന്നിലെ മരണമായിട്ട് വരും. അപ്പൊ മൃത്യു സർവഹരശ്ചാഹം, എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ആ ഒരു മൃത്യു ആണ്, അല്ലെ, സംഹരിക്കുന്ന ആ മൃത്യു ആരാണ്? ഭഗവാനാകുന്നു. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും, ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ആരാണ്? ഭഗവാൻ തന്നെ. പറഞ്ഞില്ലേ, ആദി മധ്യ അന്തം എല്ലാം ഭഗവാനാണ്. സ്ത്രീകളിലെ എന്തൊക്കെയാണെന്ന് ഇപ്പൊ ഭഗവാൻ പറയാണ്. സ്ത്രീകളിൽ അപ്പൊ നമുക്കൊരു സ്ത്രീയില് എന്തൊക്കെയാണ് ഭഗവാൻ? യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയൊക്കെ ഭഗവാനാണ്. അപ്പൊ നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ത്രീയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? നമുക്ക് അസൂയ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലും സ്ത്രീയിൽ ഒരു സുന്ദര ഭാഷണം ഉണ്ടോ, അവർക്ക് ഭാഗ്യമുണ്ടോ, അവർക്ക് യശസ്സുണ്ടോ, അവർക്ക് ഓർമ്മശക്തി ഉണ്ടോ, അവർക്ക് ബുദ്ധിയുണ്ടോ, അവർക്ക് സ്ഥൈര്യം, സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ ദൃഢത. അപ്പൊ ഇവർക്ക് ഇതൊക്കെ, ഈ ഗുണങ്ങളൊക്കെ ഒരു സ്ത്രീയിൽ കാണുമ്പോൾ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? നമുക്ക് അസൂയല്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് എന്താ ഓർമ്മ വരണം? ഭഗവാൻ. ഓ ഭഗവാൻ, അവരിലൂടെ നമുക്ക് ഭഗവാനെ കാണണം. ആ ഒരു കഴിവിലൂടെ നമുക്ക് ഭഗവാനെ കാണണം. അതാണ് സ്ത്രീകളിലെ യശസ്സായാലും ഭാഗ്യമായാലും അതൊരു സുന്ദര ഭാഷണമായാലും ഓർമ്മശക്തി ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാകുന്നു. ബുദ്ധി ഉണ്ടെങ്കിൽ അത് ഭഗവാൻ. ദൃഢത ഉണ്ടെങ്കിൽ, ക്ഷമ, ആ സ്ത്രീക്ക് ക്ഷമ ഉണ്ടെങ്കിൽ അതെന്താണ്? ഭഗവാനാകുന്നു. അപ്പൊ ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഗുണങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സ്ത്രീകളിൽ ഭഗവാൻ പറയുന്നത്, അല്ലെ? ഇതൊക്കെ ഞാനാണ്, എന്നിവയും ഈ ഞാൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത് സ്ത്രീകളിലെ കാര്യങ്ങൾ. 35. ബൃഹത്സാമാ തഥാ സാംനാം ഗായത്രീ ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. ഇപ്പൊ ഇത് പറയുന്ന ഭഗവാൻ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഞാൻ ഗായത്രി മന്ത്രവും, ഗായത്രി മന്ത്രം നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഈ പവിത്രമായ ഈ ഗായത്രി മന്ത്രം, ഛന്ദസ്സുകളിൽ വെച്ച് ഈ ഗായത്രി മന്ത്രം ആരാണ്? ഭഗവാനാകുന്നു. മാസങ്ങളിൽ വെച്ച് ഭഗവാൻ, ഏത് മാസമാണ്? നവംബർ ഡിസംബർ മാസം, മാർഗശീർഷവും അത് ഭഗവാനാകുന്നു. അപ്പോ മാസങ്ങളിൽ വെച്ച് ഭഗവാന്റെ ഏറ്റവും പ്രിയങ്കരമായ, അത് പ്രിയപ്പെട്ട മാസം ഏതാണ്? നവംബർ ഡിസംബർ. ഭഗവാൻ ഒരുപാട് അവതരിച്ചപ്പോൾ ഒരുപാട് ലീലകൾ കാണിച്ച മാസമാണ് ഈ മാസങ്ങളിൽ. എന്താ പറയാ, നവംബർ ഡിസംബർ ആയിട്ട്. ഇപ്പൊ നമുക്കറിയാം, ഒക്ടോബർ നവംബറിലെ ഭഗവാന്റെ കാർത്തിക മാസം വരും, ദാമോദര മാസം എന്നും പറയും, കാർത്തിക മാസം എന്നും പറയും. അപ്പൊ ഈ കാർത്തിക മാസത്തിൽ ഒരുപാട് ലീലകള് കൃഷ്ണൻ അവതരിച്ചപ്പോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെട്ട മാസമാണ് ഇത്, മാർഗശീർഷം. അപ്പൊ ഭഗവാൻ ആ മാസങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ ഭഗവാൻ എന്താണ്? വസന്തവുമാണ്. ഋതുക്കളിൽ വസന്ത ഋതു ഭഗവാനാകുന്നു. ദ്യൂതം ചലതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളി എന്ന് പറയുമ്പോൾ അതിലെന്താണ്? അവിടെ വഞ്ചന ഉണ്ട്, അല്ലെ? അപ്പൊ ഭഗവാനെ തോൽപ്പിക്കാൻ വഞ്ചന നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കരമായിട്ട്, നമ്മൾ എന്താ പറയാ, നമുക്ക് ഒരുപാട് കഴിവുണ്ട്, നമ്മൾ മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള കഴിവുണ്ട് നമുക്ക്. പക്ഷെ ഭഗവാനെ എന്താ പറയാ, കള്ളനേക്കാൾ കള്ളനുണ്ടോ എന്നൊക്കെ ഒരു പാട്ടുണ്ട്, അല്ലെ? അപ്പൊ ഭഗവാനെ തോൽപ്പിക്കാൻ ഏതിലും നമുക്ക് കഴിയില്ല. അതാണ്. അപ്പൊ എന്താ പറയാ, വഞ്ചകരുടെ ചൂതുകളിയും ഭഗവാനാകുന്നു. പിന്നെ തേജസ്വികളുടെ തേജസ്സും. അപ്പൊ നമുക്കൊരാൾ തേജസ്സൂർന്ന ഒരാൾ കാണുമ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരേണ്ടത്? ഭഗവാനെ ഓർക്കണം. അപ്പൊ തേജസ്വികളുടെ തേജസ്സും ഭഗവാനാകുന്നു. ജയവും സദുദ്യമവും, ജയം എന്ന് പറഞ്ഞാൽ വിജയം നമ്മൾ നേടുന്നത്. പിന്നെ സദുദ്യമ, നല്ല ഉദ്യമങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാനാണ്. ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ആർക്കെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ ആ കരുത്തും എന്താണ്? ഭഗവാനാകുന്നു. എന്തോ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് കുറച്ച് പ്രശ്നമാണ്. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയഃ മുനീനാം അപ്യഹം വ്യാസ കവീനാം ഉഷനാ കവിഃ. ഇവിടെ വൃഷ്ണികുലത്തിൽ വാസുദേവനും ആരാണ്? വൃഷ്ണികുലം എന്ന് പറഞ്ഞാല് യദുകുലത്തിലെ ഉപകുലമാണ് വൃഷ്ണികുലം. അപ്പൊ നമ്മൾ കൃഷ്ണൻ എവിടെ ജനിച്ചെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കൃഷ്ണനെ അർജുന വാഷ്ണേയ എന്ന് വിളിക്കും. വാഷ്ണേയ എന്ന് പറഞ്ഞാല് വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ. അപ്പൊ വൃഷ്ണികുലം എന്ന് പറഞ്ഞാൽ ഈ യദുകുലത്തിലെ ഒരു
ഉപകുലം എന്താ പറയാ സബ് ക്ലാൻ എന്ന് പറയും, അങ്ങനെയാണ്. ഉപകുലമാണ് വൃഷ്ണികുലം. അപ്പൊ വൃഷ്ണികുലത്തിൽ ആരാണ് ഭഗവാൻ? വാസുദേവൻ. പാണ്ഡവരിൽ അർജുനനും. മുനികളിൽ ആരാണ് ഭഗവാൻ? വ്യാസനാണ്. മുനികളിൽ ഭഗവാൻ വ്യാസനാകുന്നു. ചിന്തകരിൽ ഉഷനാകവിയുമാണ്. ഉഷനാകവി എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യൻ. ഉഷനാകവി എന്ന് പറയുന്നത് ശുക്രാചാര്യൻ ആരാണ്? അസുരന്മാരുടെ ഗുരുവാണ്. അപ്പൊ ശുക്രാചാര്യൻ. അപ്പൊ ഉഷനാകവിയുമാണ് ഞാനെന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാകയാൽ വാസുദേവൻ, അതായത് ബലദേവൻ അഥവാ ബലരാമനത്രേ. അപ്പൊ കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം ഏതാണ്? ബലദേവൻ, അല്ലെങ്കിൽ എന്താ പറയാ ബലരാമനാണ്. ഭഗവാൻ കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം നമ്മൾ എന്താ പറയാ? ബലദേവൻ അല്ലെങ്കിൽ ബലരാമൻ. അതാണ് തൊട്ടടുത്ത രൂപവിസ്തരണം. എല്ലാ അവതാരങ്ങളുടെയും ആദി മൂലമാകയാൽ അദ്ദേഹമാണ് വാസുദേവന്റെ സ്രോതസ്. അപ്പൊ ആരാണ്? ബലദേവൻ, ബലരാമനാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം. അതാണ് എല്ലാത്തിന്റെയും സ്രോതസ്. നമുക്ക് നേരത്തെ മനസ്സിലാക്കി. അപ്പൊ കൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു, ബലരാമനിൽ നിന്ന് ആദ്യത്തെ ചതുർവ്യൂഹങ്ങൾ വരും. വാസുദേവ, അനിരുദ്ധ, പ്രദ്യുമ്ന, പിന്നെ സംഘർഷണ എന്നിങ്ങനെ. പിന്നെ രണ്ടാമത്തെ അവിടുന്ന് ആ ഒരു എന്താ പറയാ സംഘർഷനിൽ നിന്ന് രണ്ടാമത്തെ എന്താ പറയാ നാരായണം വരും. അവിടെ നിന്ന് വീണ്ടും രണ്ടാമത്തെ ചതുർവ്യൂഹം വരും. അവിടെ വീണ്ടും വാസുദേവ, അനിരുദ്ധ, പ്രദ്യുമ്ന, സംഘർഷണ ഇങ്ങനെ വരും. അങ്ങനെ ആ രണ്ടാമത്തെ ചതുർവ്യൂഹത്തിൽ വരുന്ന സംഘർഷണിൽ നിന്നാണ് എന്താ പറയാ മഹാസംഘർഷണ എന്ന് വിളിക്കുന്നത് നമ്മൾ. അവിടുന്നാണ് നമുക്ക് 3 വിഷ്ണു രൂപങ്ങൾ വരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോ എല്ലാത്തിനും എന്താണ് ഭഗവാന്റെ ആദ്യ രൂപവിസ്തരണം ഏതാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബലരാമൻ അല്ലെങ്കിൽ ബലദേവൻ. അതാണ് അങ്ങനെയാണ്. അപ്പൊ അതാണ് സ്രോതസ്. പിന്നെ കൃഷ്ണന് ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങൾ എന്താണ്? സ്വാംശങ്ങൾ എന്ന് നമ്മൾ പറയും. അപ്പൊ എന്താണ് ഭഗവാന്റെ ഏറ്റവും അടുത്ത രൂപവിസ്തരണങ്ങളെ നമ്മൾ സ്വാംശം എന്ന് പറയും. സ്വാംശ വിസ്തരണങ്ങളാണ് ഇതൊക്കെ. ഭഗവാനിൽ നിന്നുണ്ടായ സ്വാംശമാണ്. അതാണിത്. ഏതാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും അടുത്ത ഇത്തരം രൂപവിസ്തരണങ്ങളെ നമ്മൾ സ്വാംശങ്ങൾ എന്ന് പറയുന്നു. ഭഗവാന് വിഭിന്ന അംശങ്ങൾ എന്ന വിസ്തരണങ്ങളും ഉണ്ട്. ഭഗവാന് വിഭിന്നാംശ വിസ്തരണങ്ങളും ഉണ്ട്. അത് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ഓക്കെ, അതാണ് അപ്പൊ ഇതിൽ പറയുന്നത്. അപ്പോ ഭഗവാന്റെ തൊട്ടടുത്ത രൂപവിസ്തരണമാരാണ്? ബലദേവൻ അല്ലെങ്കിൽ ബലരാമൻ. അപ്പൊ സ്വാംശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ഏറ്റവും അടുത്ത രൂപവിസ്തരണങ്ങളെ നമ്മൾ സ്വാംശം എന്ന് പറയുന്നു. ദണ്ഡോദമയതാസ്മി നീതിരസ്മി ജിഗീഷിതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം എന്ന് പറഞ്ഞാൽ ശിക്ഷ. അപ്പൊ നമ്മൾ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ, നിയമങ്ങളെ ലംഘിക്കുമ്പോൾ നമ്മൾ എന്ത് കൊടുക്കും? ശിക്ഷ കൊടുക്കും അല്ലെ? അതെന്താണ്? ഭഗവാനാകുന്നു. ആ ദണ്ഡം ഭഗവാനാകുന്നു. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, പിന്നെ വിജയം ആഗ്രഹിക്കുന്നവരുടെ നീതി ഭഗവാനാകുന്നു. ഗോപ്യം എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളിൽ, സീക്രട്ട് എന്ന് പറയില്ലേ? അപ്പൊ ആ ഗോപ്യങ്ങളിൽ ഭഗവാൻ മൗനമാകുന്നു. ഭഗവാൻ എന്താണ്? മൗനം. ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ജ്ഞാനികളിലെ ആ ജ്ഞാനം ഭഗവാനാണ്. രഹസ്യങ്ങളിലെ മൗനം ഭഗവാനാണ്. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യത്സന്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജവുമാണ് ഞാൻ. അപ്പൊ നമുക്കറിയാം അല്ലെ? അഹം ബീജ പ്രതാപിത എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം നമുക്ക് എല്ലാവർക്കും ഓരോ ജീവജാലങ്ങൾ, അതായത് ഓരോ രൂപത്തിലുള്ള ആ ഒരു ജന്മം നമുക്ക് നൽകുന്നുണ്ടെങ്കിലും അതിന് കാരണമായ ആ ആദി ബീജം നൽകിയത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. അപ്പോ ഭഗവാൻ സർവഭൂതങ്ങളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ഭഗവാൻ തന്നെയാണ്. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ അത് ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ ഏതിനും ഒരു നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തുദ്ദേശതഃ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, പരന്തപ എന്ന് പറഞ്ഞാൽ എന്താണ്? ശത്രുക്കളെ ജയിക്കുന്നവനെ. എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന്റെ വിഭൂതികൾ, ഭഗവാന്റെ ശക്തികൾക്കൊന്നും അവസാനമില്ല. അത് എന്താ പറയാ കടലിലെ തിരമാലകളെ പോലെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഭഗവാൻ പറയണേ അതിനൊന്നും അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് എന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ ഒരുപാടുണ്ട്. ഭഗവാൻ ആദ്യമേ പറഞ്ഞു അർജുനനോട്, അതൊക്കെ വിസ്തരിച്ചു പറയുകയാണെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടാവില്ല. ഞാൻ അതിൽ വളരെ ഇമ്പോർട്ടന്റ് അല്ലെ വളരെ പ്രാധാന്യമായത് മാത്രം ഞാൻ പറയാമെന്ന് ഭഗവാൻ പറഞ്ഞു ആദ്യമേ.
അപ്പൊ അതാണ് ഇപ്പൊ വീണ്ടും ഭഗവാൻ പറയുന്നത്, എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാൻ എനിക്കിപ്പോ ഇവിടെ നൽകുന്നതെന്ന് ഭഗവാൻ പറയാണ്. നമുക്ക് പിന്നെ നമുക്ക് ലാസ്റ്റില് യദ്യത് മത്സത്വം ശ്രീമത് ഊർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതും ആയ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇപ്പൊ നമ്മൾ എന്തൊക്കെ കാണുമ്പോൾ അത് തേജസ് ഉള്ളതായിക്കോട്ടെ, അത് സുന്ദരമായിട്ടുള്ളതായിക്കോട്ടെ, എന്തും ഏതൊരു സൃഷ്ടിയും നമുക്ക് നമ്മളെ ഒന്ന് എന്താ പറയാ, നമ്മളെ ആകർഷിക്കുന്ന എന്ത് കാണുമ്പോഴും നമ്മൾ എന്ത് വിചാരിക്കണം, അതൊക്കെ ഭഗവാന്റെ ഒരു ആ കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഭഗവാന്റെ ആ ഒരു എന്താ പറയാ, എല്ലാത്തിനും ഉറവിടമായ ഭഗവാൻ കാരണമാണ് ഇതിനൊക്കെ. ഇപ്പൊ എന്ത് സൃഷ്ടിയിലും നമ്മൾ സൗന്ദര്യമുള്ളതായിക്കോട്ടെ, തേജസ് ഉള്ളതായിക്കോട്ടെ, എന്ത് കാണുമ്പോഴും നമുക്ക് ഉടനെ ആരെ ഓർക്കണം, ഭഗവാനെ ഓർക്കണം. അതുകൊണ്ടാണ് ഇത് ഈ വിഭൂതികൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് മനസ്സിലാക്കാം. കാരണം ഭഗവാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ എപ്പോഴും സ്മരിക്കണം എന്ന്. അപ്പൊ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാനെ കാണാൻ കഴിയില്ല. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഉടനെ ഭഗവാനെ ഓർക്കാനുള്ള ഒരു അവസരം തരാണ് ഭഗവാൻ. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിശ്വഭ്യാഹമിദം കൃത്സ്നം ഏകാംശേന സിതോ ജഗത്. ഇവിടെ ഭഗവാൻ പറയുന്നു, അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? ഭഗവാൻ അർജുനോട് ചോദിക്കുകയാണ്, ഇനിയിപ്പോ വീണ്ടും ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം, അതുകൊണ്ട് എന്താണ് പ്രയോജനം, എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം, ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ ഒരു ചെറിയ അംശമാണ്, വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ആ അചിന്ത്യ രൂപനാണ് അല്ലെ ഭഗവാൻ. നമുക്കൊന്നും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രാഹ്യമല്ല ഭഗവാൻ. നമ്മുടെ ആ ഒരു ബുദ്ധിശക്തിക്ക് ഭഗവാൻ ഗ്രാഹ്യമല്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് 4 ദോഷങ്ങൾ ഉള്ളതാണ്. എന്താണ് നമുക്ക് 4 ദോഷങ്ങള്? ഹരേ കൃഷ്ണ. എന്താണ് നമുക്ക് 4 ദോഷങ്ങളുണ്ടല്ലോ, എന്താണ്? ജന്മമൃത്യു അല്ല, അത് ഭവരോഗങ്ങൾ. പക്ഷെ നമ്മൾ ജനിക്കുമ്പോ തന്നെ നമുക്ക് 4 ദോഷങ്ങളായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. എന്താണത്? അപക്വമായ ഇന്ദ്രിയങ്ങൾ. നമുക്ക് എന്താണ്? അപക്വമായ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. പിന്നെന്താണ്? നമുക്ക് വഞ്ചനാ പ്രവണത ഉണ്ട്, മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ആ പ്രവണത ഉണ്ട്. അങ്ങനെയുള്ള 4 കാര്യങ്ങൾ. അതായത് പിന്നെ ഇല്യൂഷൻ എന്ന് പറയും, ഹീറ്റിംഗ് പ്രൊപ്പൻസിറ്റി. പിന്നെ തെറ്റ് സംഭവിക്കാനുള്ള പ്രവണത നമുക്കുണ്ട്. നമ്മളെ കൊണ്ട് തെറ്റ് സംഭവിക്കും, നമ്മൾ മറ്റുള്ളവരെ വഞ്ചിക്കും, നമുക്ക് എന്താണ്? അപക്വമായ ഇന്ദ്രിയങ്ങളുണ്ട്. പിന്നെ വ്യാമോഹം. ഇതൊക്കെയാണ് 4 ദോഷങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പൊ ഈ 4 ദോഷങ്ങൾ കൊണ്ട് നമുക്ക് അചിന്ത്യരൂപനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് ഇത്. ഇത്രയും നമ്മൾ ഈ പറയുന്ന അതൊക്കെ നിലനിർത്തി പോകുന്നത് എന്താണ്? ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കഴിഞ്ഞു ഇവിടുത്തെ ശ്ലോകം. ഇത് ആരെങ്കിലും വായിക്കും? ഓരോന്നും ദേവന്മാരിൽ എന്താണ് ഭഗവാൻ, ഓരോന്നും വായിച്ചോളൂ. ആർക്കാ വായിക്കാൻ പറ്റും? ഹരേ കൃഷ്ണ. ഭഗവാൻ ദേവന്മാരിൽ ഇന്ദ്രൻ, മനുഷ്യന്മാരിൽ വിഷ്ണു, മരുത്തുക്കൾ മരീചി, രുദ്രന്മാർ ശ്രീവൻ, യക്ഷരാക്ഷസരിൻ കുബേരൻ, വസുക്കൾ അഗ്നി, സേനാധിപരിൽ കാർത്തികേയൻ, ഗന്ധർവൻ ചിത്രരഥൻ, സ്രഷ്ടാക്കൾ ബ്രഹ്മാവ്, ദൈത്യന്മാർ ഭക്തപ്രഹ്ലാദൻ, ശിക്ഷകരിൽ യമദേവൻ, പിതൃക്കളിൽ ആര്യമാവ്, ജനനഹേതുക്കൾ കാമദേവൻ. അങ്ങനെ ഓരോന്നില്ല. അപ്പൊ മുനിമാരിൽ ആരൊക്കെയാണ് ഭഗവാൻ പറയുന്നത്? വ്യാസനാണ്. മഹർഷികളിൽ ഭൃഗു, ദേവർഷികളിൽ നാരദമുനി, പുരോഹിതന്മാർ ബൃഹസ്പതി, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി, ചിന്തകരിൽ അടുത്തത് പ്രകൃതിയിൽ ഭഗവാൻ എന്തൊക്കെയാണ്? ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, നക്ഷത്രങ്ങൾ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരു, സ്ഥാവര ഹിമാലയം, ജലാശയങ്ങളിൽ സമുദ്രം, വൃക്ഷങ്ങളിൽ അശ്വത്ഥം, ശുദ്ധീകരിക്കുന്നൊരു വായു, ഒഴുകുന്ന നദികളിൽ ഗംഗ, സൃഷ്ടികൾ ഞാൻ തുടങ്ങുകയാണ്, മധ്യവും അവസാനവും, മാസങ്ങൾ മാർഗശീർഷം, ഋതുക്കളിൽ വസന്തകാലം, അവസാനമായ കാലം എന്നെ കൂടാതെ. അടുത്തത് തത്വശാസ്ത്ര സത്യങ്ങൾ. അതെന്താണ് പറയുന്നത്? തത്വശാസ്ത്ര സത്യങ്ങൾ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ്.
ഉം ജീവഗണങ്ങൾ, ജീവചൈതന്യം, അവബോധം. 3 ഇന്ദ്രിയങ്ങൾ, മനസ്സ്. എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. സർവഭൂതങ്ങളുടെയും ആദിബീജം. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, അക്ഷരങ്ങൾ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്സമാസം, ശാസ്ത്രങ്ങൾ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, സാമവേദ സൂക്തങ്ങൾ, ബൃഹത്സാമം. ബൃഹത്സാമം. പിന്നെ വീണ്ടും അപ്പൊ ഓരോ ഡിവിഷൻ ആണ്. ഇപ്പൊ നമ്മൾ ഇത്രയും വിഭൂതികൾ പറഞ്ഞില്ലേ, അതിൽ ഓരോ ഡിവിഷൻ ആണ്. ദേവന്മാർ കഴിഞ്ഞ് മുനിമാര്, പ്രകൃതി, പിന്നെ തത്വശാസ്ത്ര സത്യം. ഇപ്പൊ മൃഗങ്ങളിൽ ആരൊക്കെയാണ് ഭഗവാൻ? എന്തൊക്കെയാണ്? അശ്വങ്ങളിൽ ഉദ്ദേശിച്ച്, ആനകളിൽ ഇന്ദ്രൻ, ഐരാവതം, പശുക്കളിൽ സുരഭി, സർപ്പങ്ങളിൽ വാസുകി, അനേക പടങ്ങളോട് കൂടിയത്. നാഗങ്ങളിൽ അനന്ത, ജീവികളിൽ വരുണൻ, മത്സ്യങ്ങളിൽ സ്രാവ്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ഇനിയിപ്പോ നിയമവും കുറ്റകൃത്യവും അതിലെന്താണ് ഭഗവാൻ? കാലം, ആയുധം ഉപയോഗിക്കുന്ന രാമൻ, വഞ്ചകരുടെ ജൂതകളി, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്നത് പദ്ധതികളിൽ ശിക്ഷ, ആയുധങ്ങളിൽ വജ്രം, സർവസംഹാരിയായത് മരണം. ഗുണങ്ങൾ. ജ്ഞാനികളുടെ ജ്ഞാനം, ബോധ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീ, യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ. ഞാൻ സതുദ്യമവും ഞാൻ ജയവുമാണ്, ഞാൻ ശക്തരുടെ കരുത്താണ്. ഈ മനുഷ്യന്മാരും രാജാക്കന്മാരും അതിലെന്താണ്? പാണ്ഡവർ. പാണ്ഡവരിൽ ധനഞ്ജയൻ, മനുഷ്യന്മാരിൽ രാജാവ്, കൃഷ്ണകുലത്തിൽ വാസുദേവൻ. വേദമന്ത്രങ്ങൾ. അഭൗമികമായ ഓംകാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, വേദങ്ങളിൽ സാമവേദം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചില്ലേ, ആ ഒരു 10ാമത്തെ അധ്യായത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഇത്രയും നമ്മൾ പഠിച്ചില്ലേ, 10ാമത്തെ അധ്യായം മൊത്തം ഇത് ഇവിടെ കാണിക്കുകയാണ്. എന്തൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ഓർമ്മ വരും, ഓരോന്നും കാണുമ്പോൾ, ഓരോ ഗുണങ്ങൾ ഓരോരുത്തരിലും കാണുമ്പോൾ, ഓരോ ജ്ഞാനമായിക്കോട്ടെ, തേജസ് ആയിക്കോട്ടെ, എന്ത് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ എങ്ങനെ ഓർക്കാം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ശില ഗുരുദേവ് കി ജയ്. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഇനി എത്ര ബാക്കിയുണ്ട് ക്വസ്റ്റ്യൻസ്? 3 ക്വസ്റ്റ്യൻസ് ഉള്ളൂ അല്ലേ? എന്താണ്? കൃഷ്ണന്റെ തൊട്ടടുത്ത രൂപവിസ്തരണം ആരാണ്? ബലരാമനാണ്. സ്വാംശങ്ങൾ എന്നാൽ കൃഷ്ണന് ഏറ്റവും അടുത്ത രൂപവിസ്തരണത്തിന് സ്വാംശങ്ങൾ എന്ന് പറയുന്നു. അതെ, ഭഗവാന്റെ ഏറ്റവും അടുത്ത രൂപവിസ്തരണത്തെ നമ്മൾ സ്വാംശം എന്ന് പറയും. ഓക്കെ, അടുത്തത് കൃഷ്ണൻ അസമോർദ്ധനാണ് എന്ന് പറയാൻ കാരണം? അത് നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ, അസമൗർധ്വം അതിനെ കുറിച്ച് പറഞ്ഞില്ലേ? എന്താണ് മൂന്നാമത്തെ? അസമൗർധ്വം. ഇതാണ് പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, കൃഷ്ണൻ അസമൗർധ്വമാണ്. അപ്പൊ നമ്മൾ കൃഷ്ണനെ അസമൗർധ്വ എന്ന് പറയും. അസമൗർധ്വം എന്ന് പറയുമ്പോ എന്താണ്? അവിടത്തേക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തിന് തുല്യമായിട്ട് ആരുമില്ല. അപ്പൊ അതായത് ഭഗവാന്റെ ഈക്വൽ, ഭഗവാന്റെ സമമായി നിൽക്കാനോ അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് ശ്രേഷ്ഠനായി നിൽക്കാനോ ആരുമില്ല. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ അസമൗർധ്വൻ എന്ന് പറയും. അതിനുള്ള ആൻസർ ആണ്. അപ്പൊ കൃഷ്ണനെ ദേവന്മാരോട്, അതായത് കൃഷ്ണനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ ദേവന്മാരോട്, അതായത് ബ്രഹ്മാവോ ശിവനോ ആകട്ടെ തുല്യനായി കരുതുന്ന ആൾക്ക് എന്താണ്? ഉടൻ തന്നെ അവിശ്വാസിയായി ഭവിക്കുമെന്ന് പത്മപുരാണം പറയുന്നു. അപ്പൊ ആരാണോ ശ്രീകൃഷ്ണ ഭഗവാനെ ശിവനോ അല്ലെങ്കിൽ ബ്രഹ്മാവിനോ തുല്യനായിട്ട് കാണുന്നത്, അങ്ങനെയുള്ള ആൾക്കാർ എന്താവും? അവിശ്വാസിയായി ഭവിക്കും എന്നുള്ളത് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അസമൗർധ്വ എന്ന് നമ്മൾ കൃഷ്ണനെ വിളിക്കും. അസമൂർധ്വ എന്ന് പറഞ്ഞാൽ സമം നിൽക്കാൻ കഴിയാത്തത്, അതായത് ഭഗവാന്റെ തുല്യനായിട്ടോ അല്ലെങ്കിൽ ഭഗവാനിൽ ശ്രേഷ്ഠനായിട്ടോ നിൽക്കാൻ ആർക്കും തന്നെ കഴിയില്ല. അതാണ് അസമൗർധ്വൻ എന്ന് പറയുന്നത്. അത്രയല്ലേ ഉള്ളൂ ചോദ്യങ്ങൾ? അതൊക്കെ അവിശ്വാസിയായി തീരും പറഞ്ഞാൽ എന്താ? അതാണ് ഇപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? അതായത് അവിശ്വാസി എന്ന് പറയുമ്പോൾ ആ വിശ്വാസമില്ലാത്തത് ഭഗവാനില്ലേ. അപ്പൊ ഭഗവാൻ 7ാം അധ്യായത്തില് 19ാം ശ്ലോകത്തിൽ എന്ത് പറയുന്നു? ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. അതായത് ഒരു വ്യക്തിക്ക് എത്രത്രോ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ വാസുദേവൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനാണ് എല്ലാത്തിനും കാരണകർത്താവ് എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഭഗവാനിലെ, ഈ ശ്രീകൃഷ്ണ ഭഗവാനിലെ വിശ്വാസം അത്രയും ഉറച്ചതായി നമുക്ക് നിൽക്കണമെങ്കിൽ അത് ഒരുപാട് ജന്മങ്ങൾ
ജന്മങ്ങൾക്ക് ശേഷം പറ്റും. പക്ഷെ അപ്പൊ അതാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഭഗവാനെ ബ്രഹ്മാവിന് തുല്യമായിട്ടോ, ബ്രഹ്മാവ് വേറെയല്ല കൃഷ്ണൻ വേറെയല്ല, അല്ലെങ്കിൽ ശിവൻ വേറെയല്ല കൃഷ്ണൻ വേറെയല്ല, രണ്ടുപേരും ഒരേ തുല്യമായിട്ടുള്ള സ്ഥാനം കൊടുക്കുമ്പോൾ എന്താണ്, അവർ അവിശ്വാസിയായി. അതായത് ഭഗവാന്റെ കാര്യത്തിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യത്തിൽ അവർക്ക് ഒരിക്കലും വിശ്വാസം വരില്ല. അപ്പൊ നമ്മൾ എത്ര തന്നെ കേട്ടോട്ടെ, അവരുടെ കാര്യങ്ങൾ എത്ര തന്നെ നമ്മൾ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ കേട്ടോട്ടെ, നമ്മൾ പറഞ്ഞോട്ടെ, പക്ഷേ ആ കാര്യത്തിൽ അവർക്ക് ഉറച്ച വിശ്വാസം ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ ഉള്ളിലുണ്ടല്ലേ, നമ്മൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട് അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ പരമാത്മാവായിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്, ആ വിശ്വാസം. അപ്പൊ നമ്മൾ ഭഗവാൻ എന്താ പറഞ്ഞേ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി, ഭഗവാൻ ഇപ്പോ മറ്റുള്ള ആൾക്കാരിലെ അതായത് ദേവന്മാരെ ആരാധിക്കുന്ന ആ വിശ്വാസം പുലർത്തുന്ന ആൾക്കാർക്ക് ഭഗവാൻ എന്ത് ചെയ്യും, ആ വിശ്വാസം ഉറച്ച നിലയിൽ കൊടുക്കും അല്ലെ. ആ വിശ്വാസത്തിൽ അവര് കണ്ടിന്യൂ ചെയ്യാനാണ് ഭഗവാൻ അനുവദിക്കുക. കാരണം ഭഗവാൻ അറിയാം, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒരു വ്യക്തിക്ക് ആ ബലമായ ദൃഢമായ ഒരു വിശ്വാസം ഭഗവാൻ ശ്രീകൃഷ്ണനിലെ ഉണ്ടാകുന്നത്. അതാണ് ഈ അവിശ്വാസിയാകും, അതായത് ഭഗവാനിലെ വിശ്വാസം ഇല്ലാതാകും. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യങ്ങൾ എത്ര കേട്ടാലും എത്ര മനസ്സിലാക്കിയാലും അതില് ഉറച്ച വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അതാണ് ഇവിടെ ഇത് പത്മപുരാണത്തിലെ പറയുന്ന കാര്യമാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മനസ്സിലായോ മത്തജി? ഹരേ കൃഷ്ണ. റോജി മത്തജി മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഇപ്പൊ മാതാജി 7 നരകങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അതെല്ലാം 7 അല്ല മാതാജി, 28 നരകങ്ങൾ. 28. പിന്നെ ഭൂമിക്കടിയിലാണ് പറഞ്ഞത്.